എല്ലാവർക്കും KPS കറി വേൾഡിലേക്ക് സ്വാഗതം. ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റുന്ന മരുന്ന് കഞ്ഞി ഉണ്ടാക്കാനും കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട കറികൾ ഉണ്ടാക്കാനും ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. നിർഭാഗ്യവശാൽ ഇതൊന്നും നടന്നില്ല. രാമായണമാണെങ്കിലും മുഴുവനും വായിച്ചു തീർക്കണമെന്നൊക്കെ കരുതി നേരത്തെ തന്നെ എല്ലാ ഒരുക്കങ്ങളും നടത്തി വായനയെല്ലാം പതുക്കെ ആരംഭിച്ചു വന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു 5-8 ദിവസമായിട്ട് പനി കൊണ്ട് എഴുന്നേക്കാൻ വയ്യാത്ത ഒരവസ്ഥയായിപ്പോയി. അപ്പം ഞാൻ ഓർത്തു, ഈ പനി കഴിഞ്ഞപ്പോഴത്തേക്ക് പനിയുടെ ചൂടൊക്കെ മാറി, പക്ഷേ ചുമയാണ്, ഭയങ്കരമായിട്ട് സഹിക്കാൻ വയ്യാത്ത ചുമ. അപ്പം എനിക്ക് ചുമ മാറുന്നതിനായിട്ട് എൻ്റെ അയൽപക്കത്തുള്ള ഒരു സ്ത്രീയെ ഒരു മരുന്ന് കൂട്ട് പറഞ്ഞു തന്നു. നാട്ടുവൈദ്യമാണത്. എന്നാൽ ഞാനത് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ മിക്കവാറും എല്ലാവർക്കും ഇപ്പോൾ പനിയൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അതിന് വേണ്ട സാധനങ്ങൾ: കുറച്ച് ചുമന്നുള്ളി നന്നായിട്ട് തൊലിയൊക്കെ കഴുകി ചതച്ചെടുത്തത്, ഒരു കഷ്ണം ഇഞ്ചി, തുളസിയില, വെറ്റില, പനിക്കൂർക്ക. ഇതാണ് പനിക്കൂർക്ക ഉണ്ടെങ്കിൽ എടുക്കുക, വെറ്റില ഉണ്ടെങ്കിൽ എടുക്കുക. വെറ്റില വീട്ടിലില്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്നെങ്കിലും വാങ്ങിക്കാൻ പറ്റും. തുളസിയില, ഇത് 3ഉം ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ എടുക്കുക. ഉള്ളി, ഇഞ്ചി, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, ഇത് 4 എണ്ണം മാത്രമാണെങ്കിലും കുഴപ്പമില്ല. ഇതെല്ലാം കൂടെ ചേർത്ത് വെള്ളം തിളപ്പിച്ച്, മധുരം വേണ്ടവർക്ക് ചക്കര ചേർക്കാം, അല്ലെങ്കിൽ പനങ്കൽക്കണ്ടം ചേർക്കാം. മധുരം ഇല്ലാതെ കഴിച്ചാലും കുഴപ്പമില്ല. വലിയൊരാകുമ്പോൾ ഇച്ചിരി എരിവുണ്ടെന്ന് വരില്ല, പെട്ടെന്ന് തന്നെ ചുമ കുറയും. എനിക്ക് ഭയങ്കര ചുമയായിരുന്നു. ഇതൊരു നേരം കഴിച്ചപ്പോൾ തന്നെ ചുമയുടെ എണ്ണം കുറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടൂടെ ഇതങ്ങ് യൂട്യൂബിലിടുന്നത്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാത്രത്തില് വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയും മഞ്ഞൾപ്പൊടി, എല്ലാം കുറേശ്ശെ ഇട്ടാൽ മതി. ഒന്നും അളവിൽ കൂടുതൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഇത്രയും കുരുമുളക് പൊടിച്ചത്, ചുമന്നുള്ളി, ഇഞ്ചി, പിന്നെ നമ്മുടെ ഈ പനിക്കൂർക്കയുടെ ഇല നമുക്കൊന്ന് ഒളിച്ചിട്ട് കൊടുക്കാം. വെറ്റിലയാണെങ്കിലും ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം, അന്നേരം അതിന്റെ ഗുണം എല്ലാം അങ്ങ് ഇറങ്ങിക്കോളും. തുളസിയില മുറിച്ചിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ച് ഇതിന്റെ നീരെല്ലാം ഈ വെള്ളത്തിൽ പിടിച്ച് ഒരു കഷായം പോലെ ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിന്റെ ഒരു 4-1 ഭാഗം വെള്ളം വറ്റുന്നത് വരെ വേവട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഏകദേശം ഒരു 10-15 മിനിറ്റ് നേരം നമ്മുടെ ഈ കഷായം തിളച്ച് വെള്ളമെല്ലാം കുറഞ്ഞ് ഒരു 4-3 ഭാഗമായി. 4-1 ഭാഗം വെള്ളമെല്ലാം പറ്റി. ഇനി നമുക്കിതൊരു കപ്പിലോട്ട് ഊറ്റിയെടുക്കാം. അന്നേരം ആവശ്യത്തിനുള്ളത് ഊറ്റിയെടുക്കാം. ബാക്കി അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞ് കുടിക്കണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഊറ്റിയെടുക്കാം. നമുക്ക് ഒരു കപ്പ് ഇപ്പോഴത്തെ ആവശ്യത്തിനായിട്ട് ഊറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ മരുന്ന് കഷായം ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടത് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ചുമയുള്ളവർക്ക് വളരെ ഗുണപ്രദമായ ഒരു കഷായമാണ്. മിക്കവാറും എല്ലാവർക്കും ഇപ്പൊ പനിയുടെ സീസൺ ആയതുകൊണ്ട് പനി മാറിയാലും ചുമ മാറത്തില്ല. അതുകൊണ്ട് ഇപ്പൊ ചുമയുള്ളവര് ഇതൊന്നുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ ഫലവത്തായ ഒരു കഷായമാണ്. ഇതുണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതണം.